ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളെ ഉമ്മാൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. വെള്ളപ്പൊക്കമായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ഉണ്ടാക്കിയ ഉച്ചയൂണിൻ്റെ ചെറിയ റെസിപ്പിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ഇത് കുട്ടികളൊക്കെ അവിടെ അടുത്തുള്ള മലയിലേക്ക് പോയതായിരുന്നു. അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ ഇത്. ഇത് അവിടുത്തെ പാടത്തൊക്കെ വന്ന വെള്ളപ്പൊക്കമാണ് കേട്ടത്. ഇപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട്. ആ സമയത്ത് എടുത്ത ക്ലിപ്പാണ്. നമ്മൾ ഇന്ന് ഉച്ചക്ക് സിമ്പിളായിട്ടുള്ള കുറച്ച് വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. ആദ്യം കോവക്കപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പില ഇട്ട് കൊടുത്തൊന്ന് വഴന്ന് വരുന്ന സമയത്ത് കോവക്ക അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കോവക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങ ഞാൻ ചതക്കാതെ എന്നിട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. ചതച്ചിട്ടാണ് ആഡ് ചെയ്തതെങ്കിൽ തേങ്ങ ചെറുവീതിയിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 വെളുത്തുള്ളിയുടെ അല്ലിയും ചെറിയുള്ളിയും ഇട്ടിട്ട് ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. അതിൽ പെരിഞ്ജീരകം ഒന്നും ആഡ് ചെയ്തിട്ടില്ല. സിമ്പിളായിട്ടുള്ളൊരു ഉപ്പേരിയാണ്. ഞാൻ അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി മാറ്റി വെക്കാം. ഇനി നമുക്ക് കോഴിക്കറിയാണ് ഉണ്ടാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് മീഡിയം സൈസ് വലിപ്പമുള്ള 2 സവാള അരിഞ്ഞത് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഇതൊക്കെ കൂടി ചതച്ചതാണ്. ഇതൊരു 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. കാരണം അത് ഞാൻ ചിക്കൻ പാർട്സ് വേവിക്കാൻ വേണ്ടിയിട്ടും അതിലേക്ക് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ള തക്കാളിയും 3 പച്ചമുളകും അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആ സമയം നമുക്ക് ഉപ്പേരി വെക്കാനുള്ളത് നോക്കാം. ചെറുപയറും ഉണ്ണിക്കാമ്പുമാണ് ഉപ്പേരി വെക്കുന്നത്. ഉണ്ണിക്കാമ്പ് വളരെ ടേസ്റ്റാണ് ചെറുപയറിൻ്റെ കൂടെ വെച്ച് കഴിക്കുകയാണെങ്കിൽ. ഈ ഉണ്ണിക്കാമ്പ് ഷുഗർ പേഷ്യൻസിനൊക്കെ വളരെ നല്ലതാണ്. ഇതിൻ്റെ നീര് പിഴിഞ്ഞ് കുടിക്കുന്നതൊക്കെ ഷുഗർ കുറയാൻ വളരെ നല്ലതാണ് കേട്ടോ. ഉണ്ണിക്കാമ്പ് അമ്മായി അരിയണ സമയത്ത് ഞാൻ വൈകുന്നേരം ഞങ്ങൾ കൽത്തപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. അതിന് വേണ്ടിയിട്ടുള്ള അരി വെള്ളത്തിലിടുകയാണ്. 3 നാഴി അരിയാണ് എടുക്കുന്നത്. അതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. ഒരു 4 മണിക്കൂറെങ്കിലും കുതിർന്ന ശേഷം നമുക്ക് 3-4 മണിക്കൂർ കുതിർന്ന ശേഷം നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഫുള്ളായിട്ട് ഇതിൽ കാണിക്കണില്ല. ഇതിപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ആ സമയം ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് കറിയിലേക്കുള്ള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 5 ടീസ്പൂൺ മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എത്ര വേണം അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ.
തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് കൊണ്ടാണ് മുളക് പൊടി അധികം ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി 2.5 ടീസ്പൂണ്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഒന്ന് യോജിപ്പിച്ച ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ കഴുകി വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച കോഴി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഏകദേശം 1 കിലോൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ഇത് ലാസ്റ്റ് തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് കൊണ്ട് ഫസ്റ്റ് തന്നെ വെള്ളം കുറേ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് പിന്നെ വെള്ളം കൂടി പോകും. അതാണ്. ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഉപ്പ് ഇട്ട് കൊടുത്തത് കൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ചൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് മാറ്റാം. ഇനി നമുക്ക് വേറെ ചട്ടി വെച്ചിട്ട് അതിലേക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കുറച്ച് ചിക്കൻ്റെ ലിവർ അതിൻ്റെ പാർട്സും ഒക്കെയാണിത്. അതൊന്ന് വരട്ടിയെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂണ് കുരുമുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇതിലേക്ക് നേരത്തെ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നതിൽ മാറ്റി വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇവയുടെ പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ആഡ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കൈക്കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അങ്ങനെ കുഴച്ച് വെച്ച് വേവിച്ച ശേഷമാണ് കേട്ടോ വറവിട്ടെടുക്കുന്നത്. വേണ്ടിയിട്ടൊരു കുക്കർ എടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ 1/2 ടീസ്പൂൺ ഉലുവ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഉലുവ ഇടാൻ മറന്നതാണ്, അതാണ്. മിക്സാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വരും വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ വേറെ പാനിലേക്ക് മാറ്റുകയാണ്, കാരണം മൺചട്ടിയിലാകുമ്പോൾ ഇത് പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതിലേക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് മാറ്റി വെക്കണം. ഇനി ചിക്കനൊക്കെ ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള തേങ്ങാപ്പാൽ അരക്കാൻ വേണ്ടിയിട്ട് 1 മുറി തേങ്ങ ചിരവിയതാണ് ഞാൻ എടുത്തത്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് ഇതിൻ്റെ തേങ്ങാപ്പാൽ നമുക്ക് പിഴിഞ്ഞ് വെച്ചിട്ട് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് പുതിനയിലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മല്ലിയില ആയാലും മതി.
ഇനി നമുക്ക് കുക്കറിലേക്ക് ചെറുപയർ എണ്ണക്കാമ്പ് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും പച്ചമുളക് ഒരു 3 എണ്ണം കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി, കാരണം എണ്ണക്കാമ്പിൽ തന്നെ വെള്ളം ഇറങ്ങി വരും വെന്ത് വരുന്ന സമയത്ത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേവുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് ഞാൻ ഉള്ളിയിലാണ് ഇട്ടത് വറവിട്ടെടുക്കുന്നത്. നമ്മൾ ചിക്കന് ഇപ്പോൾ ചിക്കൻ പാർട്സ് പിന്നെ ഇതൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് വറവിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കറിയിലൊക്കെ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. എനിക്ക് എന്ത് കറി ഉണ്ടാക്കുമ്പോഴും കൂടുതലും ഞാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ വളരെ ഹെൽത്തിയാണല്ലോ മഞ്ഞൾപ്പൊടി. നന്നായിട്ട് വറവായി വന്നിട്ടുണ്ട്. ഇതിന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പാർട്സ് ആണ് കേട്ടോ. നമുക്കിത് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടാനും റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് സാമ്പാർ ഉണ്ടായിനി, അതൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ണിക്കാമ്പ് ഉപ്പേരിയും കോഴി മുളകിട്ടതും കോവക്കപ്പേരി സാമ്പാറും എല്ലാം റെഡി ആയിട്ടുണ്ട്. ചിക്കൻ പാർട്സ് വേവിച്ചതും പപ്പടവും അച്ചാറും ഒക്കെയാണ് കേട്ടോ ഉള്ളത്. ഈ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതെൻ്റെ ചെറിയ അമ്മാവനും ഓരോ മോനുമാണ്. എൻ്റെ ഹസ്ബൻഡും ഞങ്ങളെ വല്യാപ്പയാണ് കേട്ടോ. വായിച്ചിയാണ് ഞങ്ങൾ വിളിക്കൽ. എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. ഒരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ അന്ന് ഇവരെ മോനാണ് കേട്ടോ, ചെറിയ മോനാണ് ചെറിയ അമ്മാവൻ്റെ. പിന്നെ വൈകുന്നേരത്തേക്കുള്ള കലത്തപ്പം റെഡിയാക്കാൻ വേണ്ടിയിട്ട് തേങ്ങാക്കൊത്ത് അരിഞ്ഞതും ചെറിയുള്ളിയാണ് കേട്ടോ. കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങാക്കൊത്തൊന്ന് ആദ്യം വറുത്ത് കോരിയ ശേഷം നമുക്ക് ഇതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഈ അരച്ച് വെച്ച മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തതാണ്. ഇതുണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതിൽ ചില ക്ലിപ്പൊക്കെ ഇതിൽ കാണുന്നില്ല, അതാണ് കേട്ടോ ഇതിൽ ഫുള്ളായിട്ട് കാണിക്കാത്തത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പമാണ്. കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പമാണ്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ചൂടോട് കൂടി തന്നെ കട്ട് ചെയ്യാണ്. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പാണ്. ഇതിൻ്റെ ആരൊക്കെ നന്നായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. കാപ്പിയാണ് ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടാക്കിയത്. കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഈ മഴക്കാലത്തൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു നല്ലൊരു കടിയാണ്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. ഈ കലത്തപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചു. ഉമ്മാൻ്റെ ആങ്ങളെയും കുട്ടികളൊക്കെ കൂടെ മലയ്ക്ക് പോയതായിരുന്നു. ഇവിടെ വായിച്ചക്ക് റബ്ബർ തോട്ടമുണ്ട് ഉമ്മാൻ്റെ വാപ്പാക്ക്. അപ്പോൾ പിന്നെ അവിടെ പോയപ്പോൾ എടുത്ത കുറച്ച് കാഴ്ചകളാണിത്. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഒരു ദിവസം പോയിട്ട് ഇവിടെയൊക്കെ എടുത്തിട്ട് ഇൻഷാ അല്ലാഹ് പിന്നീട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
ഇത് ചെറിയ അമ്മാവൻ്റെ മോനാണ്. ഇത് പിന്നെ എൻ്റെ മോനാണ്. ഇത് ചെറിയ അമ്മാവനും ഒരു ചെറിയ മോനാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് നല്ല റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.